गुड मॉर्निंग ऑल ऑफ यू वेलकम बैक टू माय वीडियो क्लास इन या टेक्स्ट बुक क्वेश्चन आंकड़े फर्स्ट क्वेश्चन कई क्लास नाम थियरी पार्ट वे अब ऑपोजिट साइड्स टू ट्रायंगल्स सिमिलर आनेंगिल साइड्स रेशियो ईक्वल आनुल्ल कॉन्सेप्ट उपयोगी अब ईक्वल आंगल ऑपोजिट साइड्स पेयर्स रेशियो ईक्वल आ और कॉन्सेप्ट उपयोग ट्रायंगल सिमिलर आनो साइड्स रेशियो सेम रेशियो अलग सेम प्रोपोर्शन कॉन्सेप्ट उपयोग नमक इन प्रॉब्लम स्टार्ट अल फस्ट प्रॉब्लम द परपेंडिकुलर फ्रॉम द स्क्वायर कॉर्नर स्क्वायर कॉर्नर ऑफ राइट ट्रायंगल कट्स द ऑपोजिट साइड इनटू टू पार्ट ऑफ टू एंड थ्री सेंटीमीटर्स लेंथ कट्टे 2 സെന്റിമീറ്ററും 3 സെന്റിമീറ്ററുമായിട്ട് കട്ട് ചെയ്തു അതിൽ സബ് ക്വസ്റ്റ്യൻ ആയിട്ട് തരാണ് പ്രൂവ് ദാറ്റ് ദ 2 സ്മോൾ റൈറ്റ് ട്രയാംഗിൾസ് കട്ട് ബൈ ദ പെർപെൻഡിക്കുലർ ഹാവ് ദ സെയിം ആംഗിൾ സെയിം ആംഗിൾ എന്ന് പ്രൂവ് ചെയ്യണം സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ് ടേക്കിംഗ് ദ ലെങ്ത് ഓഫ് ദ പെർപെൻഡിക്കുലർ ഈസ് h परपेंडिकुलर हाइट एच प्रूव दैट एच बाय टू इक्वल टू थ्री बाय एच एच बाय टू इज इक्वल टू थ्री बाय एच प्रूव थर्ड क्वेश्चन कैलकुलेट द परपेंडिकुलर साइड ऑफ द लार्जर ट्रायंगल परपेंडिकुलर साइड्स कंडुपिडिक्कणम परपेंडिकुलर साइड्स कंडुपिडिक्कम फोर्थ क्वेश्चन प्रूव दैट इफ द परपेंडिकुलर फ्रॉम द स्क्वायर कॉर्नर ऑफ ए राइट हैंड ट्रायंगल डिवाइड द ऑपोजिट साइड इनटू पार्ट्स ऑफ लेंथ ए एंड बी एंड इफ द लेंथ ऑफ द परपेंडिकुलर्स एच इज दैट इज h square is equal to ab angana four questions aanu namaku cheyyanathu first question le oru right angle triangle appo right angle triangle inde square corner appo right angle triangle inde square corner ayinde opposite side like oru perpendicular line varchu adu divide cheyyunna 2 is 3 divided. 2 and 3 divided the length is 2 cm and 3 cm. Adile first question aanu prove that two small triangle cut by the perpendicular have the same angle aanu prove cheyya. Appo cut cheyyathu same angle aanu prove cheyyunnanu vendu. Appo aadyam ningal endu cheyyanam triangle ABC nu peru kodukkam. Adile C enna angle aanu राइट एंगल नाइंटी डिग्री नाइंटी डिग्री ऑपोजिट साइड परपेंडिकुलर लाइन वरचु अब परपेंडिकुलर लाइन वरच डिवाइड टू थ्री आ परपेंडिकुलर लाइन डी मार्क अगले आदि ट्रायंगल एबीसी परपेंडिकुलर लाइन वर आ परपेंडिकुलर लाइन लेंथ एच सेंटीमीटर अ फस्ट नमक आंगिस् ईक्वल सें आंगि प्रूव अब टू स्मोल राइट आंगि ट्रायंगल्स रू ट्रायंगल मारे आईट आंगि ट्रायंगि कट बाय द परपेंडिकुलर अगर कट्टु कट्ट आ कट आंगिस् ईक्वल कट्टे का अब नमक ऐसी ई आंगल ईक्वल कट्टे का आंगिंद एक्साटी कम राइट आंगल ट्रायंगल कंसीडर आंगल ए लेट ए इज इक्वल टू एक्स वन आंगल 90 डिग्री आने बी आंगल 90 माइनस एक्स कम वन आंगल 90 बाकी रू आंगिस् सम डिग्री वो
90 डिग्री करना अब ഒന്ന് x ആയതുകൊണ്ട് സെക്കൻഡ് ആംഗിൾ 90 - 6 ആണ് ഇനി നമുക്ക് ആംഗിൾസ് പ്രൂവ് ചെയ്യാം ഇവിടെ 90 ആയതുകൊണ്ട് ഈ സ്മോൾ റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ കൺസിഡർ ട്രയാംഗിൾ ADC എന്ന റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ കൺസിഡർ ചെയ്യാനെങ്കിൽ ഇത് ഓൾറെഡി 90 ആണ് കൺസ്ട്രക്ഷൻ പ്രകാരം 90 ആണെങ്കിൽ ആംഗിൾ x ആണെങ്കിൽ മറ്റേ ആംഗിൾ എന്തായിരിക്കും വരിക ആംഗിൾ ACD എന്നായി മാറും 90 minus x ആയി മാറും അതുപോലെ കൺസിഡർ ചെയ്യാനേ സെക്കൻഡ് സ്മോൾ ട്രയാംഗിൾ ഏതാണ് ഈ റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ കൺസിഡർ ചെയ്യാനെങ്കിൽ BDC എന്ന ട്രയാംഗിൾ കൺസിഡർ ചെയ്യാനെങ്കിൽ ആംഗിൾ CBD എത്ര ഡിഗ്രി ആയിരിക്കും ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് ഇവിടെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് 90 minus x ആണ് അതുകൊണ്ട് നമുക്ക് ഈ ആംഗിൾ ആണ് കാണും ആ ആംഗിൾ എന്തായിരിക്കും BCD എന്ന് പറഞ്ഞാൽ 90 - 90 - 6 ആണ് കാരണം ഇവിടെ 90 ഡിഗ്രി ആണെങ്കിൽ ഈ രണ്ട് ആംഗിളും കൂടെ കൂട്ടിയാൽ 90 ഡിഗ്രി കിട്ടണം അപ്പോൾ ഒന്ന് 90 - 6 ആണ് അടുത്ത് കാണാൻ എന്ത് ചെയ്താൽ മതി രണ്ടും കൂടെ ആഡ് ചെയ്താൽ 90 ആണ് അപ്പോൾ സെക്കൻഡ് ആംഗിൾ കാണാൻ 90 എന്ന് മൈനസ് ചെയ്താൽ മതി അപ്പോൾ 90 - 90 മൈനസ് മൈനസ് കൂടെ പ്ലസ് x ആവും അപ്പോൾ എത്ര ഡിഗ്രി വരും x ആവും അപ്പോൾ ഈ സ്മോൾ ട്രയാംഗിൾ ഇത് x ആയതുകൊണ്ട് 90 - 6 ആണ് ഇവിടെ 90 - 6 ആണ് നമ്മൾ ആദ്യം എഴുതി വെച്ചിട്ടുണ്ട് അപ്പോൾ 90 - 6 ആയതുകൊണ്ട് x ഉം ആണ് അപ്പോൾ ഈ രണ്ട് ട്രയാംഗിളിന്റെ ആംഗിൾസ് ഒക്കെ ഈക്വൽ ആണ് കാരണം എന്താ ഇത് ക്വസ്റ്റ്യൻ കൺസ്ട്രക്ഷൻ പ്രകാരം ഈ ആംഗിൾ 90 - 90 ആണ് ഇവിടെ എ എക്സ് ആയതുകൊണ്ട് ഇവിടെ 90 - 6 ആണ് അപ്പൊ അതുകൊണ്ട് ആംഗിൾ എക്സ് ആയി ഇവിടെ എക്സ് ആയതുകൊണ്ട് 90 - 6 അപ്പൊ ഈ ട്രയാംഗിൾ നോക്കുമ്പോൾ ഇതിന്റെ ആംഗിൾസ് 90 x 90 - 6 അതേമാതിരി ഈ സ്മോൾ ട്രയാംഗിളിന്റെ ആംഗിൾസും എക്സ് 90 - 90 - 6 അപ്പൊ ടു ട്രയാംഗിൾസിന്റെ റൈറ്റ് ആംഗിൾ ട്രയാംഗിൾസ് ആയ സ്മോൾ റൈറ്റ് ആംഗിൾ ട്രയാംഗിൾസിന്റെ ആംഗിൾസ് ഒക്കെ എന്തായി മാറി സെയിം ആയി മാറി ഇതിനോട് ഈക്വൽ ആയ ആംഗിൾ ആണ് ഇവിടെ വരുന്നത് അപ്പൊ ഈ രണ്ട് ആംഗിൾസും ഈക്വലായി ഈ സ്മോൾ ട്രയാംഗിളിന്റെ ഈ രണ്ട് ആംഗിളും ഈക്വലായി അപ്പൊ ആ രണ്ട് ആംഗിൾസും ഈക്വൽ ആയതുകൊണ്ട് അത് നിങ്ങൾ ഒന്ന് മാർക്ക് ചെയ്തു ഏതൊക്കെയാണ് ആംഗിള് ആംഗിൾ എ എന്ന ഇത് ഏതിനോട് ഈക്വൽ ആണ് സെക്കൻഡ് ട്രയാംഗിൾ സ്മോൾ ട്രയാംഗിൾ ഈ ആംഗിള് ഈ സെക്കൻഡ് ട്രയാംഗിൾ ഏത് ആംഗിളിനോട് ഈക്വൽ ആയത് ആംഗിൾ ബി സി ഡി കൂടെ ഈക്വലായി അതെന്താ വരുന്നത് എക്സ് ഒരു ആംഗിൾ സീക്വൽ സെക്കൻഡ് ഇത് ഓൾറെഡി നമുക്കറിയാം ഏതാണ് ആംഗിൾ എ ഡി സി ആംഗിൾ ബി ഡി സിയും 90 ഡിഗ്രി ആണെന്ന് നമുക്കറിയാം തേർഡ് ആംഗിൾ ഏതൊക്കെയാണ് സ്മോൾ ട്രയാംഗിൾ തേർഡ് ആംഗിൾസ് ഏതൊക്കെ ഈക്വൽ ആവുക ആംഗിൾ എ സി ഡിയും ആംഗിൾ ബി എന്ന് എഴുതുക അല്ലെങ്കിൽ ആംഗിൾ സി ബി ഡി ഇത്രയാണ് 90 - x ആണ് അപ്പൊ ത്രീ ആംഗിൾ സ്മോൾ ട്രയാംഗിൾസിന്റെ ത്രീ ആംഗിൾസും ഈക്വൽ ആണ് സെയിം ആണ് അപ്പോൾ ട്രയാംഗിൾ എന്തായി മാറി സിമിലർ ട്രയാംഗിൾ ആയി മാറും നമ്മൾ ടു ആംഗിൾസ് ഓഫ് എ ട്രയാംഗിൾ ഈക്വൽ ആയ ട്രയാംഗിൾസ് എന്തായി മാറും സിമിലർ അപ്പോൾ ഫസ്റ്റ് പ്രൂഫ് കഴിഞ്ഞു അതായത് ഒരു റൈറ്റ് ആംഗിൾ ട്രയാംഗിളിന്റെ സ്ക്വയർ ആയ സൈഡിനും ഓപ്പോസിറ്റ് സൈഡ്സിലേക്ക് പെർപെൻഡിക്കുലർ ആയി വരച്ചപ്പോൾ ടു ട്രയാംഗിൾ ആക്കി ഡിവൈഡ് ചെയ്തു ആ രണ്ട് ട്രയാംഗിളിന്റെ ആംഗിൾസ് എന്തായി മാറി ഈക്വൽ ആയി ഇനി സെക്കൻഡ് പറഞ്ഞു ഇത് ഇതിന്റെ ഹൈറ്റ് പെർപെൻഡിക്കുലർ ആയി ഹൈറ്റ് എച്ചും ഡിവൈഡ് ചെയ്യുന്ന ടൂവും ത്രീയും ആണെങ്കിൽ നിങ്ങൾക്ക് പ്രൂവ് ചെയ്യേണ്ട സൈഡ് എന്താണ് എക്സ് ബൈ ടു ഈക്വൽ ടു ത്രീ ബൈ എച്ച് എന്ന് പ്രൂവ് ചെയ്യാണ് വേണ്ടത് അത് വളരെ സുഖമായിട്ട് ചെയ്യാം ട്രയാംഗിൾ സിമിലർ ആയല്ലോ അപ്പൊ ട്രയാംഗിൾ സിമിലർ ആയാൽ അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ട് അതായത് ഈക്വൽ സൈഡ്സ് ഓപ്പോസിറ്റ് അപ്പൊ നമുക്ക് എക്സിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈഡ് എടുക്കാം എക്സിന്റെ ഓപ്പോസിറ്റ് എക്സ് എന്ന ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കി പറഞ്ഞാൽ മതി എക്സ് എന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡ് എന്താ എച്ച് ആണ് ബൈ അതുപോലെ അല്ലെങ്കിൽ പേര് പറയാം ലെറ്റേഴ്സ് പറയാം രണ്ട് ട്രയാംഗിളില് എ എന്ന എക്സ് എന്ന ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡായ സി ഡി ബൈ ഇവിടെ എക്സിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈഡ് ഏതാ ബി ഡി ഈക്വൽ ടു വേണ്ടത് എച്ചും ഈ നമ്പേഴ്സും ആണ് അപ്പൊ അത് മാത്രം മതി എക്സിന്റെ ഓപ്പോസിറ്റും മതി പിന്നെ ഏതാ വേണ്ടത് ഈ സൈഡ് കിട്ടണമെങ്കിൽ 90 - x മതി അപ്പൊ 90 - എന്ന ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഏതാ AD by 90 - 6 എന്ന ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഏതാ എക്സ് അപ്പൊ എന്താണ്
90 minus then the CD. In value, x by BD, BD 3. அதே மாதிரி ஏடி ஏடி எத்தனை வந்து 2/h இந்த ரெசிப்ரோக்கல் எடுத்தா நமக்கு எந்த கிட்டும் எக்ஸ் பை டூ இந்த ரெசிப்ரோக்கல் ஆன எக்ஸ் பை டூ ஈக்குவல் டு 3/h அங்கே நமக்கு எந்த செய்யாம் இப்போ டூ ட்ரையாங்கிள் சிமிலர் ஆனால் டூ ட்ரையாங்கிள் சிமிலர் ஆனால் கரஸ்போண்டிங் சைட்ஸ் ஆங்கிளின் கரஸ்போண்டிங் சைட்ஸ் எந்தாயிருக்கும் പ്രൊപ്പോർഷണൽ അപ്പൊ ഇതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി ആദ്യം കറസ്പോണ്ടിങ് ആയി സിമിലർ ആയ ട്രയാങ്കിൾ പേരിടും അപ്പൊ ആംഗിൾസ് ഈക്വൽ ആയി കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം ആ ഈക്വൽ ആയ ആംഗിളിന് സിമിലർ ആംഗിളിന് കറസ്പോണ്ടിങ് ആയിട്ട് ഈക്വൽ ട്രയാങ്കിളിന് പേര് എഴുതുന്ന മാതിരി എഴുതാം ആദ്യം എ എക്സിന്റെ ഈ സൈഡ് ആംഗിൾ എ പിന്നെ 90 ഡിഗ്രി പിന്നെ 90 മൈനസ് 6 അങ്ങനെ ആംഗിളിന്റെ പേര് പറയും ഓർഡർ ആക്കി പറയും x അപ്പോൾ x ന്റെ സ്ഥാനത്ത് a 90 ഡിഗ്രിന്റെ സ്ഥാനത്ത് d അല്ല ശ്രദ്ധിക്കുക ആംഗിളിന് ഈക്വൽ ആയ രീതിയിൽ ടേക്കൻ ഇൻ ഓർഡർ അതായത് ലെറ്റേഴ്സും അതുപോലെ പറയും ഫസ്റ്റ് x എന്ന ആംഗിൾ എടുക്കുക a ആണ് പിന്നെ 90 ന്റെ സ്ഥാനത്ത് d ആണ് 90 മൈനസിന്റെ സ്ഥാനത്ത് c ന്റെ ഒരു ട്രയാങ്കിളിന്റെ പേര് അതുപോലെ ഈ ഓർഡറിൽ തന്നെ ഇവിടെ എടുക്കുക ആദ്യം ഏതാണ് ഡിഗ്രി എടുക്കേണ്ടത് x എക്സിന്റെ അവിടെയുള്ള പേര് ഏതാ സി ആണ് പിന്നെ 90 ഡിഗ്രി പിന്നെ 90 മൈനസ് 6 അപ്പൊ ഏതാ സി ഡി ഡി അങ്ങനെ ടു ട്രയാങ്കിൾ എന്താണ് ആർ സിമിലർ ഇങ്ങനെ സിമിലർ എഴുതി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എഴുതാം അതായത് 3 ആംഗിൾസും ഈക്വൽ ആയത് 2 ആംഗിൾസ് ഈക്വൽ ആംഗിൾ 2 ആംഗിൾസ് ഈക്വൽ ആകുന്നത് തേർഡ് ആംഗിൾ ഈക്വൽ ആവും 3 ആംഗിൾസ് ഈക്വൽ ആയാൽ ട്രയാങ്കിൾസ് സിമിലർ ആയി സിമിലർ ആണെങ്കിൽ കറസ്പോണ്ടിങ് സൈഡ്സ് പറഞ്ഞോളൂ കറസ്പോണ്ടിങ് ആയിട്ടുള്ള സൈഡ് നോക്കി പറയൂ എ ഡി ഫസ്റ്റ് ലെറ്റർ എ ഡി ബൈ സി ഡി പിന്നെ വേണ്ടത് ഏതാ അത് മാത്രം എ സി എടുക്കേണ്ട ആവശ്യമില്ല നമ്മൾ ഒരിക്കലും ചോദിച്ചിട്ടില്ല അപ്പൊ അതെല്ലാത്ത ഏതാ ഡി സി ബൈ ഡി ബി ഇനി എ ഡിയുടെ സ്ഥാനത്ത് എന്താണ് അത് നോക്കി എ ഡിയുടെ സ്ഥാനത്ത് എത്രയാ 2 ആണ് സി ഡിന്റെ സ്ഥാനത്ത് ഫിഗറിലെ എച്ച് ആണ് അതുപോലെ തന്നെ ഡി സിന്റെ സ്ഥാനത്ത് എത്രയാണ് എച്ച് ആണ് ഡി ബി എത്രയാണ് 3 ഇതാണ് നമുക്ക് സത്തിന്റെ പ്രൂഫ് ഇപ്പൊ രണ്ടാമത് പ്രൂവ് ചെയ്യാൻ പറഞ്ഞത് 2/h = h/3 ആണ് അപ്പൊ ഏതൊരു പ്രൂഫിനും ഇനിയുള്ള ഈ ചാപ്റ്ററിലെ എല്ലാ ക്വസ്റ്റ്യൻസിനും ട്രയാങ്കിൾ എങ്ങനെയെങ്കിലും സിമിലർ ആണ് നമുക്ക് സിമിലർ ആയി കഴിഞ്ഞാൽ അത് സിമിലർ ആക്കാൻ ആംഗിൾസ് ഈക്വൽ ആക്കിയാൽ മതി 2 ആംഗിൾ ഈക്വൽ ആക്കിയാൽ മതി 2 ആംഗിൾസ് ഈക്വൽ ആയ ട്രയാങ്കിൾ സിമിലർ ആവും അപ്പൊ 2 ആംഗിൾസ് ഈക്വൽ ആയതുകൊണ്ട് ട്രയാങ്കിൾ സിമിലർ ആണെന്ന് എഴുതുമ്പം ഈക്വൽ ആയ ആംഗിളിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലെറ്റേഴ്സ് ഉപയോഗിച്ചിട്ട് ചെയ്യാം ടേക്ക് ഇൻ ഓർഡർ ചെയ്യുക അത് എക്സ് എന്ന ഡിഗ്രിയിൽ നിന്ന് തുടങ്ങാണ് എക്സ് എന്ന ഡിഗ്രിയിൽ നിന്ന് പിന്നെ 90 മൈനസ് 6 അതുപോലെ ഇവിടെയും എക്സ് എന്ന ഡിഗ്രി ഫസ്റ്റ് സി 90 ഡി ബി അങ്ങനെ ലെറ്റേഴ്സ് എഴുതുമ്പോൾ ടേക്കൺ ഇൻ ഓർഡർ അതായത് ഏതാണോ ആംഗിളിന്റെ ഓർഡർ അനുസരിച്ച് വെർട്ടെക്സ് എഴുതും എന്നിട്ട് ട്രയാങ്കിൾ സിമിലർ ആണെന്ന് എഴുതി കഴിഞ്ഞാൽ കറസ്പോണ്ടിങ് ആയിട്ടുള്ള സൈഡ് 3 എണ്ണം വേണ്ട നമുക്ക് വേണ്ട സൈഡ് ഇവിടെ എ സി ബി സി എന്ന് ചോദിച്ചിട്ടില്ല അപ്പോൾ അതുകൊണ്ടാണ് വേണ്ട സൈഡ് മാത്രം എടുക്കുക അല്ലെങ്കിൽ എങ്ങനെ എഴുതാം എ സി ബൈ ബി സി എന്ന് എഴുതാം പക്ഷെ നമുക്ക് ഇത് ആവശ്യമില്ല വേണ്ട സൈഡുകൾ പ്രൊപ്പോർഷൻ ആണെന്ന് എടുക്കുക എ ഡിന്റെ സ്ഥാനത്ത് 2 സി ഡിയുടെ സ്ഥാനത്ത് എച്ച് സി ഡി സി എന്ന് പറഞ്ഞാൽ സി ഡി തന്നെയാണ് എച്ച് ആണ് ബൈ 3 അപ്പോൾ പ്രൂഫ് കഴിഞ്ഞു 2/h = h/3 ആണ് സെക്കൻഡ് പ്രൂഫ് തേർഡ് കാൽക്കുലേറ്റ് ദ ലെങ്ത് ഓഫ് ദ പെർപെൻഡിക്കുലർ ഈ ഹൈറ്റ് കണ്ടുപിടിക്കണം അത് സുഖല്ലേ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എച്ച് ഇൻറ്റു എച്ച് എന്താ വരിക എച്ച് ഇൻറ്റു എച്ച് എച്ച് സ്ക്വയർ h² = 2 × 3 എന്താ വരിക 6 ആണ് വരിക അപ്പം h = √6 ആണ് h = എന്താ വരിക √6 cm അപ്പൊ 2 ഉം 3 ഉം ആണെങ്കിൽ പെർപെൻഡിക്കുലർ ലെങ്ത് എച്ച് എന്തായിരിക്കും ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അപ്പൊ h = √6 പരീക്ഷയ്ക്ക് നിങ്ങളോട് ഇതിന്റെ പ്രൂഫ് ഒന്നും ചോദിക്കാതെ നേരെ പെർപെൻഡിക്കുലർ ഹൈറ്റ് ചോദിച്ചാലും ആദ്യം നിങ്ങൾ ഫസ്റ്റ് പ്രൂഫ് എടുത്ത് തുടങ്ങാം ഫസ്റ്റ് ആംഗിൾസ് ഈക്വൽ ആക്കാൻ നോക്കുക
ആംഗിൾ ഈക്വൽ ആണെന്ന് എഴുതി കഴിഞ്ഞാൽ ട്രയാംഗിൾ സിമിലർ ആണെന്ന് എഴുതാം. ട്രയാംഗിൾ സിമിലർ ആണെന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നെ കറസ്പോണ്ടിങ് സൈഡ്സ് പ്രപ്പോർഷൻ ആണെന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ സെയിം റേഷ്യോ ആണെന്ന് എഴുതി വെക്കാം. തന്ന കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ട് ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് എച്ച് ഇസ് ഈക്വൽ ടു റൂട്ട് സിക്സ് എന്ന് എഴുതാം. ഇപ്പൊ ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഒന്നും തന്നില്ലായിരുന്നു, ഇവിടെ ഒരു 30 ഡിഗ്രി തരുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, വേറൊരു ആംഗിൾ 30 ഡിഗ്രി മാത്രം തന്നു, നിങ്ങളോട് ട്രയാംഗിൾ സിമിലർ ആണെന്ന് പ്രൂവ് ചെയ്യാൻ പറഞ്ഞാൽ എന്താ ചെയ്യാം ഒന്ന് പറഞ്ഞു നോക്ക. നമ്പേഴ്സ് തരുവാണെങ്കിൽ ഇവിടുത്തെ പെർപെൻഡിക്കുലർ ആയിരിക്കും ഇപ്പൊ 90 ഡിഗ്രി, ഇവിടെ 30 ആണെങ്കിൽ 60 ഡിഗ്രി, ഇവിടെ 30 ആണെങ്കിൽ അപ്പൊ തന്നെ നമുക്ക് ഇവിടെ 60 എന്ന് എഴുതാം. അതോടെ 60 ആയതുകൊണ്ട് ഇവിടെ 30 ആംഗിൾസ് ഈക്വൽ ആയി. അപ്പൊ 30 ഡിഗ്രിക്ക് കറസ്പോണ്ടിങ് ആയിട്ട് ലെറ്റേഴ്സ് എഴുതാം, എ പിന്നെ 90 ഡി പിന്നെ സി. 30 ഇവിടെ ഇല്ലായിരുന്നു എഴുതി, അപ്പൊ സി ഡി ബി അങ്ങനെ ട്രയാംഗിൾ രണ്ടും സിമിലർ ആണെന്ന് എഴുതി വെക്കുക. എന്നിട്ട് കറസ്പോണ്ടിങ് ആയി സൈസ് ചെയ്താൽ ഇവിടെ മെഷർമെന്റും മാറ്റി തരും ക്വസ്റ്റ്യനില്. ഇവിടെ 10 ഒരു 8 ആണെങ്കിൽ 10 × A, ഇവിടെ 10 എഴുതാം ഇവിടെ 8 എഴുതാം. എന്നിട്ട് ക്രോസ് ആയിട്ട് ചെയ്യുമ്പോൾ 18 വരും, അല്ല 80 വരും, എച്ച് ഇസ് ഈക്വൽ ടു റൂട്ട് 8. അങ്ങനെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, വേറെ മെഷർമെന്റ് എടുത്തിട്ട് ഇത് ചെയ്തു നോക്കാം, വെറുതെ വാല്യൂ ചെയ്യുക. ഇതിന്റെ ഹൈറ്റ് കാണാനുള്ള ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഇനി ഇതില് 4th ക്വസ്റ്റ്യൻ ആണ്, ഈ സൈഡിൽ A 2 3 എന്നതിന് പകരം എയും ബിയും ആണെങ്കിൽ എന്ത് ചെയ്യും എന്നാണ് ചോദ്യം, ഹൈറ്റ് എന്തായിരിക്കും ചോദിച്ചത്. അപ്പോഴും നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, 4th പ്രൂഫിന് ആദ്യം ഈ ട്രയാംഗിളിൽ നിങ്ങൾ വരയ്ക്കാം, വരച്ചതിന് ശേഷം എ എക്സ് ആക്കി എടുക്കാം. അപ്പൊ ബി 90 − 6 എഴുതാം, എഴുതിയതിന് ശേഷം ട്രയാംഗിൾ കൺസിഡർ ചെയ്യാം. ഈ ട്രയാംഗിൾ 1 x ആയതുകൊണ്ട് 90 − 6 ആവും, അതുപോലെ ഇവിടെ എക്സ് ആയതുകൊണ്ട് 90 − 6 ആണ്, അതുകൊണ്ട് ഇത് എക്സ് എന്ന് എഴുതാം. ഈ സ്റ്റെപ്പ് തന്നെ എഴുതാം. എന്നിട്ട് 1 x 90 − 6 ആണ്, ഇവിടെ 90 − 6 ആയതുകൊണ്ട് രണ്ട് ട്രയാംഗിളിന്റെ ആംഗിൾ ഈക്വൽ ആണ്. ആംഗിൾ ഈക്വൽ ആയതുകൊണ്ട് ട്രയാംഗിൾ സിമിലർ എന്ന് എഴുതാം. ട്രയാംഗിൾ സിമിലർ എന്ന് എഴുതി കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യുക, AD / CD കറസ്പോണ്ടിങ് സൈഡ്സ് എഴുതി വെക്കുക. എന്നതിന് ശേഷം AD സ്ഥാനത്ത് ഇവിടെ എന്താണ്, ഇവിടുന്ന് അങ്ങോട്ട് മാറും, സെക്കൻഡും തൊട്ടുള്ള ഒരു സ്റ്റെപ്പ് മാറും. എന്തായിരിക്കും വരിക, AD സ്ഥാനത്ത് ഇവിടെ A എന്നും CD സ്ഥാനത്ത് H എന്നും DC എത്ര വരാം, DC H തന്നെയാണ്, ബൈ ബി എന്നാണ് എഴുതി വെക്കാം. A / H ഇസ് ഈക്വൽ ടു H / B എന്നാണ് വേണ്ടത്. ഇനി അതിൽ നമുക്ക് ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ H² = A × B ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ A. അപ്പൊ 4th പ്രൂഫ് ഇതേ പ്രൂഫ് തന്നെയാണ്. തൽക്കാലം എന്ത് ചെയ്യാണ്, ഞാൻ നിങ്ങളോട് രണ്ടാമത് എഴുതുക, 4th പ്രൂഫിലും ഇതുപോലെ എഴുതിയിട്ട് A / H ഇസ് ഈക്വൽ ടു H / B ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ H² = AB. ക്ലിയർ ആയില്ലേ. അപ്പൊ ആദ്യം എന്താ ചെയ്യേണ്ടത്, 2 ട്രയാംഗിൾ സിമിലർ ആണെന്ന് കാണിക്കാൻ എന്ത് ചെയ്യാം, എങ്ങനെയെങ്കിലും 2 ആംഗിൾസ് ഈക്വൽ ആക്കാം. ഈക്വൽ ആയി കഴിഞ്ഞാൽ ട്രയാംഗിളിന്റെ പേര് എഴുതുമ്പം ആംഗിളിന്റെ കറസ്പോണ്ടിങ് അതായത് ഓർഡറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലെറ്റേഴ്സ് എഴുതിട്ട് ട്രയാംഗിൾ സിമിലർ എന്ന് എഴുതാം. ഈക്വൽ ട്രയാംഗിളിൽ എഴുതുന്ന അതുപോലെ തന്നെ എ എന്ന ആംഗിളിന് ഈക്വൽ ആയിട്ട് സി ആണ്, ഡിക്ക് ഈക്വൽ ആയിട്ട് ഡി എന്നെ എഴുതാം, സി എന്ന ആംഗിളിന് ഈക്വൽ ആയിട്ട് ബി എഴുതാം. ട്രയാംഗിൾ സിമിലർ ആയി കഴിഞ്ഞാൽ കറസ്പോണ്ടിങ് സൈഡ്സ് ചെയ്താൽ AD / CD, DC / DB, AC / CD. അതിൽ വേണ്ടത് നമുക്ക് ഹൈറ്റ് ഇതും മതി, ഈ സൈഡ്സ് വേണ്ടാത്തതുകൊണ്ട് ഇത് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അതിൽ അപ്ലൈ ചെയ്യാം എന്നിട്ട് ചെയ്യാം. ഇതെല്ലാ ക്വസ്റ്റ്യനും ഇതുപോലെ ചെയ്തു പോവാം. ഓക്കെ.